നല്ല അടിപൊളി ടേസ്റ്റിൽ പച്ചപ്പയർ മെഴുക്കുരുട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. എണ്ണയിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും കുറച്ച് വറ്റൽമുളക് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ഒരു വലിയ സവോള അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്ക് 1/2 ഗ്ലാസ് അളവിന് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പയറും മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.